ഇടുക്കി ഗോൾഡ് സോമശേഖരൻ കൊച്ചിയിലേക്ക് കൊണ്ടുവരുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലെന്നാണ് അമ്മ പറയുന്നത്. ഇതെന്താണെന്ന് അറിയുമോ? അല്ല, ഉടയുന്ന സ്വർണം. തരാം. അമ്മയോട് അച്ഛൻ ഫോണിൽ എന്താ പറഞ്ഞത്? അച്ഛനെല്ലാം മുളറ്റുന്നു. അമ്മയുടെ കൊലയാളിയാണ്. സോമശേഖരൻ നെഹ്റു അമ്മ പറഞ്ഞത് കേട്ടില്ലേ? ചാനലുകാരെ സൂക്ഷിക്കണം. അന്ന് നീ അനുഭവിച്ച തൊഴിലുകളെ എണീറ്റ് അവരനുഭവിക്കുന്നു. വെറുതെ വിടുന്ന സംശയം അധികം പാരമ്പര്യത്തിൽ പണിയുണ്ട്. കഴിഞ്ഞ വർഷം വരെ ഇതൊരു ബാറായിരുന്നു. സോളമൻസ് വീതിയാണ്. പണ്ട് ഇതായിരുന്നു എൻ്റെ അപ്പൻ്റെ ഇടത്താമസം.